എല്ലാവർക്കും നമസ്കാരം. ട്രാക്ക് ആൻഡ് ട്രെയിലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാലത്ത് ഇതിനകത്ത് പോകുന്ന നല്ല വെതർ, നല്ല കാലാവസ്ഥ. കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് നല്ലൊരു കാലാവസ്ഥ കിട്ടുന്നത്, നല്ല സൺഷൈൻ കിട്ടുന്നത്. എന്നാലും വീട്ടിൽ ചുമ്മാ ഇരിക്കുക, ബൈക്കുമായിട്ട് അങ്ങ് ഇറങ്ങാമെന്ന് വെച്ചു. അപ്പോൾ ഇന്ന് നമ്മൾ ബൈക്കുമായിട്ട് ഒരു യാത്ര പോവുകയാണ്. ഇന്ന് പോകുന്നത് പീക്ക് ഡിസ്ട്രിക്റ്റിലേക്കാണ് കേട്ടോ, പീക്ക് ഡിസ്ട്രിക്ട്. അപ്പോൾ പീക്ക് ഡിസ്ട്രിക്റ്റിലെ രണ്ട് മെയിൻ പാസുകളാണ് ഇന്ന് കവർ ചെയ്യുന്നത്, വിന്നാറ്റ് പാസും സ്നേക്ക് പാസുമാണ്. വിന്നാറ്റ് പാസ് അവിടെ നല്ലൊരു ക്യാവൺ ഉണ്ട്, നല്ല വ്യൂ ആണ് അവിടെ കാണാൻ. അതിലെ കൂടെ നമ്മൾ ഓടിച്ചു പോകുന്നതായിരിക്കും, അവിടെ നിർത്തുന്നില്ല, ജസ്റ്റ് പെട്ടെന്ന് ഒന്ന് കാണിച്ച് കാര്യങ്ങൾ കാണിച്ചിട്ട് പോകുന്നതാണ്. പിന്നെ രണ്ടാമത് പോകുന്ന സ്നേക്ക് പാസ്സാണ്. സ്നേക്ക് പാസ് നമ്മുടെ വളരെ പോപ്പുലർ റോഡാണ്, ഭയങ്കര ട്വിസ്റ്റീസും നല്ല ഹൈ സ്പീഡ് റോഡുമാണ്. എസ്പെഷ്യലി ബൈക്കേഴ്സിൻ്റെ ഇടയ്ക്ക് നല്ല ഒരു പോപ്പുലർ ആയിട്ടുള്ള റോഡാണ്. അപ്പോൾ ഇപ്പം ഞാൻ നിൽക്കുന്നത് കാനക് ചേസിലാട്ടോ. അപ്പോൾ ഞാൻ യാത്ര തിരിച്ച് രാവിലെ അല്ല, ഇപ്പോൾ ഒരു മണിക്കൂർ മുമ്പ് യാത്ര തിരിച്ചാണ്. ഇപ്പോൾ ഒരു മണിയായിട്ടുണ്ട് കാനക് ചേസില്. ഇവിടെ ഒരു ഫിഷറീസ് ഉണ്ട്, ഫിഷറീസിൻ്റെ ഇവിടെയാണ് നിൽക്കുന്നത്. താഴെ ഒരു ലേക്ക് ഉണ്ട്. ഞാൻ ജസ്റ്റ് പെട്ടെന്നൊന്ന് ഓടിച്ച് കാണിച്ചിട്ട് അങ്ങ് പോവാം. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ഏതായാലും ബ്രിഡ്ജ് പോകുന്നത്. ഈ ബോട്ടെ കാണുന്ന എല്ലാം ഫിഷിങ് ചെയ്യുന്ന ആൾക്കാരാട്ടോ, അവരെല്ലാവരും ഫിഷിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. പിന്നെ അങ്ങോട്ടും പോകും ഈ ബോട്ട്, ആ ഒരു ഗ്യാപ്പിൻ്റെ അടി കൂടെ അങ്ങോട്ടും പോയി അവിടെ ഫിഷിംഗ് ഉണ്ട്. എന്ത് നല്ല സ്ഥലമല്ലേ, ആ ഈ വെയിലത്ത് ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ അതുകൊണ്ടല്ലേ അങ്ങ് ദൂരെ സെയിലിംഗ് ചെയ്യുന്നുണ്ട്, അവിടെയാണ് സെയിലിംഗ് ക്ലബ്ബ് ആ നേരെ കാണുന്നത്. അവിടെ ആൾക്കാർ സെയിലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനി നേരെ നമ്മൾ പീക്ക് ഡിസ്ട്രിക്റ്റിലേക്ക് വിടുകയാണ്, ഇനി അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. ഓക്കെ, ആ കാണുന്നതാണ് ബ്ലൂ ജോൺസ് ക്യാബൺ കേട്ടോ. അവിടെ നിന്ന് നമുക്ക് റൈറ്റിലോട്ട്, ഓ ആ റൈറ്റ് ലെഫ്റ്റിൽ കാണുന്നതാണ് ബ്ലൂ ജോൺസ് ക്യാബൺ. ഇത്തിരി ടൂറിസ്റ്റീസ് പ്ലേസാണ്, ഹൈക്കിംഗ് ചെറിയൊരു ഹൈക്കിംഗ് ഒക്കെ ആയിട്ട് ചെയ്യാൻ വരുന്നതാണ് ആൾക്കാർ. ഇവിടുന്ന് എത്തിക്കഴിഞ്ഞ് നമുക്ക് റൈറ്റിലോട്ടൊരു വഴിയുണ്ട്, അവിടോട്ടാണ് നമുക്ക് വിന്നാറ്റ് പാസിലേക്ക് പോകേണ്ടത്. ഓക്കെ, അതാണ് ബ്ലൂ ജോൺസ് ക്യാവൺ. ഉണ്ടല്ല, അതിൻ്റെ മേളിൽ ആൾക്കാരൊക്കെ ഉണ്ട്. ഓക്കെ, ദിസ് ഈസ് വെരി സ്റ്റാർട്ട്സ്. ഇവിടുത്തെ സീനറി ഒരു രക്ഷയില്ലാത്ത സീനറിയാണ്, നല്ല തിരക്കാണ്, കുറേ ആൾക്കാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വിന്നാറ്റ് പാസ്. ഇതിൻ്റെ നല്ലൊരു ഇറക്കം കേട്ടോ, ഇത് കാണുമ്പോൾ ക്യാമറയിൽ കാണുമ്പോൾ എന്നറിയത്തില്ല, ഇതിൻ്റെ ഇറക്കം നല്ല സ്റ്റീപ്പ് ഡിസൻ്റാണ്. ഞാൻ ഫസ്റ്റ് ഗിയറിലാണ് പോകുന്നത്. വാ, എന്ത് കാഴ്ചയാണ്. പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഹൈക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാം കണ്ടോ. ഓ, എന്നാ വ്യൂ, ഒരു രക്ഷയില്ല. വാ, ഇതിൻ്റെ മുകളിലോട്ടൊക്കെ ഹൈക്ക് ചെയ്യാനുള്ള പാത്തുണ്ട് സൈഡിൽ കൂടെ, അപ്പോൾ ഹൈക്ക് ചെയ്യേണ്ടവർക്ക് ഹൈക്കും ചെയ്യാം. ഈ റോഡിന് വീതി കൂട്ടാനുള്ള ഇടയുണ്ട്, പക്ഷേ അവർ കൂട്ടുന്നില്ല. അത് ഇതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനാണ്, അതിൻ്റെ ആ നാച്ചുറൽ ബ്യൂട്ടി പ്രിസേർവ് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. വാ, ചെറിയൊരു പാസ്സാണ്, അധികം നേരമില്ല, എത്രയേ ഉള്ളൂ അത്. പക്ഷേ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്, നിങ്ങൾക്ക് ക്യാമറയിൽ അതിൻ്റെ ആ ബ്യൂട്ടി അത് കാണാൻ പറ്റത്തില്ല. ഇൻക്രെഡിബിൾ അണ്ടർഗ്രൗണ്ട് ജേർണി ബൈ ബോട്ട്. ഇതിൻ്റെ കേവും കാര്യങ്ങളുണ്ട്, മണ്ണിനടിയിൽ കേവുണ്ട്, പിന്നെ ആ കേവിൻ്റെ അകത്ത് ബോട്ടിങ്ങും കാര്യങ്ങളും ഉണ്ട്. അതായത് മണ്ണിനടിയിനകത്തുള്ള ഒരു ക്യാവണിൻ്റെ അടിയിൽ വെള്ളമുള്ള ഒരു എന്നാ ഒരു കേവാണ്, അതിലെ ബോട്ടിങ്ങും കാര്യങ്ങളും ഉണ്ടെന്നാണ് അവിടെ എഴുതി വെച്ചിരുന്നത്. ഓ, സൂപ്പർ പ്ലേസാണിത് കേട്ടോ, ഒരു രക്ഷയില്ല ഇവിടുത്തെ വ്യൂ.
അതിലെ പുറകിൽ കൂടെ ഒരു ഈഡേൽ റോഡ് എന്നുണ്ട്. ഈഡേൽ എന്ന് പറഞ്ഞൊരു മൗണ്ടൻ പീക്കുണ്ട്. അതിന് ഇതിനു മുമ്പ് ഞാൻ കയറിയിട്ടുണ്ട്. എനിവേ ആ ഒരു നല്ലൊരു പീക്കാണ്. അവിടെ പോയി മൗണ്ടൻ പീക്കിലോട്ട് കയറാൻ നല്ലൊരു വാക്കാണത്. ഐ തിങ്ക് ഞാൻ ലാസ്റ്റ് ടൈം ചെയ്തപ്പം ഒരു 3 hours or 3.5 hours എടുത്തു അത് കംപ്ലീറ്റ് ചെയ്യാൻ. ഇത്ര അത്യാവശ്യം ടഫാണ്, ബട്ട് റിയലി എൻജോയബിൾ. ഓക്കെ, ഇനി നേരെ സ്നേക്ക് പാസിലേക്ക്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ സ്നേക്ക് പാസിലേക്ക് കയറുവാണ്. ഈ റൈറ്റ് സൈഡ് മേളിലോട്ട് ഒരു മലയുണ്ട് അവിടെ, അതാണ് നമ്മുടെ പിന്നെ ബാംഫോർഡ് എഡ്ജ്. പിന്നെ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന റിസർവാർ ആണ് കേട്ടോ, ലേഡി ബോവർ റിസർവാറിൽ ഇവിടെ ബോട്ടിംഗ് അല്ല, ഇങ്ങനെ കയാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ് കണ്ടില്ല ആൾക്കാരിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ കാണുന്ന ആ മലയില്ലേ, അതിൻ്റെ മേളിൽ കയറിയാൽ ബാംഫോർഡ് എഡ്ജിൽ അവിടെ നമുക്ക് ആൾക്കാർ ക്യാമ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. നല്ല വ്യൂ ആണ് ഈ ലേക്കിൻ്റെ. ഇതുണ്ടല്ലോ റിസർവോറിൻ്റെ വ്യൂ കിട്ടുന്നത്. ഞാൻ ഇതിനെത്തുന്നതാണ്. ഇതാണ് ലേഡി ബോവർ റിസർവർ. ലേഡി ബോവറിൻ്റെ റൈറ്റ് സൈഡിൽ കൂടെയാണ് നമ്മുടെ സ്നേക്ക് പാസ് തുടങ്ങുന്നത്. ഈ റോഡ് തീർന്നു കഴിയുമ്പോൾ ലെഫ്റ്റിലോട്ട് പോവുക. ലെഫ്റ്റിലേക്കുള്ള റോഡാണ് ലേഡി നമ്മുടെ സ്നേക്ക് പാസ്. ഓക്കെ, ഈ കാണുന്നതാണ് ലേഡി ബോവർ റിസർവർ. മേളിൽ അവിടെ ആയിട്ട് നമ്മുടെ ബാംഫോർഡ് എഡ്ജ്. അല്ലേ സ്നേക്ക് പാസ്സിന് ഇരിക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഒരു അതിലോട്ട് കയറിയിട്ട് നമ്മൾ തിരിച്ചു വരുന്നതായിരിക്കും സ്നേക്ക് പാസ്സിലേക്ക്. സ്നേക്ക് പാസ്സിലേക്ക് കയറുന്നതിന് മുമ്പുള്ള റൈറ്റിലോട്ടുള്ള വഴി അതിവിടെ നമ്മളിവിടെ അപ്പർ ഡർവൻ വാലിയിലോട്ടെത്തി. പിന്നെ അങ്ങോട്ടുള്ള റോഡ് ഉണ്ടല്ലേ, അതിപ്പോൾ ക്ലോസ് ആണ്. വീക്കെൻഡ്സും ബാങ്ക് ഹോളിഡേ ആ റോഡ് ക്ലോസ് ആണ്. ആ റോഡിലോട്ട് പോയാൽ നേരെ ഡർവൻ ഡാമിലേക്കാണ് പോകുന്നത് കേട്ടോ. അവിടെ നല്ലൊരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ പോയിട്ടില്ല, പക്ഷേ വീക്കെൻഡ്സും ബാങ്ക് ഹോളിഡേസും ആ റോഡ് ക്ലോസ്ഡ് ആണ്. പക്ഷെ ഇവിടെ ഈ താഴെ വണ്ടി ഇട്ടിട്ട് നമുക്ക് നടന്നു പോകാനേ ഉള്ളൂ. ഒന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു ഒരു ഫോട്ടോ എടുക്കാൻ. രക്ഷ വാ. ഓക്കെ, ഫോട്ടോ എടുത്തു. ഈ റോഡ് ഉണ്ടല്ലോ, ഈ ബ്രിഡ്ജ് കയറി നേരെ ബ്രിഡ്ജ് കഴിയുന്ന നേരിലോട്ട് തുടങ്ങുന്നതാണ് സ്നേക്ക് പാസ്. ഈ വഴി പോകുന്ന നേരെ മാഞ്ചസ്റ്റർ അങ്ങോട്ടാണ് കേട്ടോ. കുറേ വണ്ടികൾ ബിൽഡപ്പ് ആയിട്ടുണ്ട്.
That's the end of Snake Pass. Road surface അത്ര നല്ലല്ലായിരുന്നു. കുറെ പോട്ടോളും കാര്യങ്ങളും. അതായിരുന്നു നമ്മുടെ സ്നേക്ക് പാസ്. കുഴപ്പമില്ലായിരുന്നു. അത്രയും വലിയൊരു റോഡാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. സ്നേക്ക് പാസ് കൂടുതലും ഇത്രയും ഫാസ്റ്റ് റൈഡിങ്ങിന് വേണ്ടിയുള്ള റോഡാണ് സ്നേക്ക് പാസ്. വ്യൂസും കാര്യങ്ങളും അങ്ങനെ അത്രയില്ല. ബട്ട് നെവർ ദ ലെസ് ഐ എൻജോയ്ഡ് ഇറ്റ്. ലേഡി ബോറിൻ്റെ ലേക്കിൻ്റെ സ്ഥലവും അതിന് മുമ്പത്തെ ആ പാറ്റ് അതിൻ്റെ പേരും മറന്നുപോയല്ലോ, പക്ഷേ വിന്നാർച്ച് പാസും ശരിക്കും നല്ലതായിരുന്നു. നല്ല സീനിക് സ്ഥലമായിരുന്നു, ശരിക്കും എൻജോയ് ചെയ്തു. ഇതുപോലത്തെ കൂടുതൽ കൂടുതൽ സ്ഥലങ്ങൾ നമ്മൾ പോയി എക്സ്പ്ലോർ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ആ ലേഡി ബോറിൻ്റെ അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളുണ്ട് ഹൈക്കിംഗ് ഒക്കെ ചെയ്യാൻ. അതും വേറെ വീഡിയോയിലൊക്കെ നമ്മൾ പീക്ക് ഡിസ്ട്രിക്റ്റും ലേക്ക് ഡിസ്ട്രിക്റ്റും ഒക്കെ ഹൈക്കിങ്ങിൽ കവർ ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ക്യാമ്പിങ്ങും ഒക്കെ വരുന്നതാണ്. അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ട് കണ്ടിന്യൂ ചെയ്യുക, ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന ഐഡിയാസും കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരിക. നമ്മൾ അല്ലെങ്കിൽ സ്ഥലങ്ങൾ പറഞ്ഞു തരിക. നമ്മളത് പോയി എക്സ്പ്ലോർ ചെയ്ത് വീഡിയോയിൽ ഷൂട്ട് ചെയ്ത് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, സോ കീപ്പ് ഓൺ സപ്പോർട്ടിങ്. താങ്ക് യു വെരി മച്ച് ഫോർ യുവർ കറൻറ്റ് സപ്പോർട്ട് ആൻഡ് ഹോപ്പ് യു എൻജോയ് ദ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ യൂഷ്വൽ യു നോ ലൈക്ക് സബ്സ്ക്രൈബ് ആൻഡ് ഷെയർ വിത്ത് യുവർ ഫ്രണ്ട്സ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവരും സ്റ്റേ സേഫ് ആൻഡ് ഗുഡ് ബൈ.